The moment. മുണ്ട് താത്തിയിടുക, കുറച്ച് ലുക്കായിക്കോട്ടെ. ഈ ലെവലിൽ മുറിക്കുക, ഈ സൈഡിൽ വെച്ചിട്ട്. അപ്പുറത്തെ സൈഡിൽ നിന്ന് മുറിക്കരുത്, കിട്ടൂല. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഐഡിയ ഒന്നുമില്ല. ഇവിടുന്നല്ലേ? ആ, ഇനി ഒരു പ്രസ് ചെയ്താൽ മതി. ഇനി തിരിച്ചതിന് ശേഷം ഇത് ഇവിടെ വലിച്ചിട്ട് ഇങ്ങനെ മുറിക്കാം. കണ്ടോ നിങ്ങൾ മുണ്ടല്ലേ? ശേഷം ഇതിനെ തിരിച്ചു പിടിക്കാം. തിരിച്ചു പിടിച്ചിട്ട് ഇവിടുന്ന് ഈ ലൈനല്ലേ, ഇതിലെ ഇങ്ങനെ കത്തിയും കൊണ്ട് പാട്ട് കേട്ടേല്. This moment he got an fault. നോക്കണ്ടേ? അതാണ് വീട്ടില് ആർക്കും ആണെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ മുറിക്കുക. നശിപ്പിച്ചിട്ടില്ലേ? മര്യാദ കത്തി കൊണ്ട് ഒറ്റ വീട്ടിൽ ഡബിങ് വരണ്ട, ആ പാട്ട് വെച്ചാൽ മുറിക്കാൻ പറ്റുള്ളൂ. എല്ലാം നശിപ്പിച്ചിട്ട് ഡെല്ലി ഡയലോഗ്. ഈ ലൈൻ എടുത്തു കഴിഞ്ഞാൽ അടിച്ച പോയില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സാധനത്തിന്റെ ഇവിടെ ഒരു കെണിപ്പുണ്ട്, അത് നമ്മൾ അരിഞ്ഞിട്ട് കട്ട് ചെയ്യണം. പിന്നെ ഇവിടെയും ഫുഡ് ആക്കിയതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കില്ല. ഇവിടെ അതിന്റെ കാശിക്കിന്റെ പോയി വെച്ച് വളർത്തി കൊടുത്താ ഞാൻ പറഞ്ഞു. ഓക്കെ അല്ലേ? ഇതങ്ങനെയല്ലേ സംഭവം. വീഡിയോ കട്ട് ചെയ്യുന്നല്ലടാ, വീഡിയോ ഫുള്ളായിട്ടാണ് നമ്മൾ കോഴി ഇങ്ങോട്ട് കൊണ്ടുവരും. ഫുൾ കോഴി ആയിട്ട് ശേഷം നമ്മൾ ഷോപ്പ് അങ്ങനെ ചെയ്തു. ശേഷം വൃത്തിയായിട്ട് കൈ കിട്ടിയ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് അങ്ങ് മിക്സിൻ്റെ ജാറിലിട്ട് അരയോട്ടര. ചിക്കൻ്റെ തീ ഇങ്ങനെ കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
കണ്ടില്ലേ ആളിക്കത്തുകയാണ്. ഒരു ഫയർ ഫോഴ്സ് വിളിക്കേണ്ട. ഇനി ഇതൊന്ന് കണലായി എടുക്കണം. അപ്പോൾ ഗായ്സ് തീ ഇങ്ങനെ ആളിക്കത്തുകയാണ്. ആരൊക്കെയാണ് ഉള്ളതെന്ന് നോക്കും. ചേട്ടനുണ്ട്, ചേട്ടനുണ്ട്, നൈസായി ആൻമി ഉണ്ടല്ലേ. സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സാധനം ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മോ നമ്മള് ഗായ്സ് മാറ്റി Oh my God.
സാധനം ഇറക്കുകയാണ്. സാധനം സെറ്റായിരിക്കണം. ഇപ്പോൾ കായ്സ് സാധനം സെറ്റ് തിരിച്ചു വെക്കണം. എന്നാൽ കറക്റ്റ് കിട്ടും. തിരിച്ചു രണ്ട് കാര്യമില്ല കായ്സ്. ഇതെല്ലാം എനിക്ക് നേരം കുഴപ്പമില്ല. ആദ്യം ഒന്ന് വിളിക്കുന്നുണ്ട്. അതെ കായ്സ് സാധനം കിട്ടിയിരിക്കുന്നു. കിടക്കാം. അടി തുടങ്ങിയിരിക്കുന്നത് എൻ്റെ മക്കളെ ടീച്ചിലെ കിടപ്പ് ഫോട്ടോ എടുക്കും നട്ടിട്ടോ ചത്തിട്ടോ. ഇത് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ കിടത്തില്ല. അടി അടിപൊളിയാണ്. ഇരിപ്പ് കണ്ട മക്കളെ, എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല. എൻ്റെ വായിക്കൂടെ കപ്പലോടാനുള്ള വലത് കൂടെയാണ് കയറ്റി വിട്ടത്. നോക്കി എൻ്റെ മക്കളെ ഏകദേശം തീരാനായിരിക്കണം. നല്ല അടിയാണ്. കണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. ഒറ്റ പീസ് മുണ്ടിട്ടുണ്ട്. പിന്നെ ഏതാണ് പൊക്കോളം കേട്ടോ. ഗൈസ് അന്യായ ഭക്ഷണം കേട്ടോ. അമ്മ ടേസ്റ്റ് ഇവറ്റൊന്നും എല്ലാം ഒരു കടല്ല. നമ്മളത് എല്ലാം കഴിഞ്ഞിട്ടാ സാധനം ഉണ്ടാ. ഇപ്പോഴത്തെ കണലായി വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിതായി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പുളു വ്ളോഗ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.